സുവോളജി ആനിമൽ കിങ്ഡം എന്ന സെക്കൻഡ് ചാപ്റ്ററിലെ ഒന്നാമത്തെ ഹെഡിംഗ് ആണ് ടൈപ്സ് ഓഫ് സിമിട്രി. വാട്ട് ഈസ് സിമിട്രി? എന്താണ് സിമിട്രി? ഇറ്റ് ഈസ് ദ അറേഞ്ച്മെൻറ്റ് ഓഫ് ബോഡി പാർട്സ് അറൗണ്ട് ദ ആക്സിസ് ഓഫ് ദ ബോഡി. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ആക്സിസിലൂടെ ശരീരഭാഗങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതിനെയാണ് സിമിട്രി എന്ന് പറയുന്നത്. ജീവികളിൽ പലതരം സിമിട്രികൾ കണ്ടുവരുന്നു. വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സിമിട്രി? ഫസ്റ്റ് വൺ ഈസ് അസിമെട്രി. ഒന്നാമത്തേതാണ് അസിമെട്രിക് കണ്ടീഷൻ. അസിമെട്രിക് ആയിട്ടുള്ള ജീവികളുടെ ശരീരം ഏത് തലത്തിലൂടെ മുറിച്ചാലും ഈക്വലായി ലഭിക്കുകയില്ല. അസിമെട്രിക് ബോഡി ഓഫ് ആൻ അനിമൽ cannot be divided into equal halves through any plane passing through the center. ഇതിനുദാഹരണമാണ് പോറിഫെറ എന്ന ഫൈലത്തിലെ സ്പോഞ്ചുകൾ. ബോഡി ഓഫ് സ്പോഞ്ചസ് ആർ അസിമെട്രിക്. സെക്കൻഡ് ടൈപ്പ് ഓഫ് സിമിട്രി ഈസ് റേഡിയൽ സിമിട്രി. റേഡിയൽ സിമിട്രി ഉള്ള ജീവികളുടെ ശരീരം സെൻട്രൽ ആക്സിസിലൂടെ ഏത് തലത്തിൽ മുറിച്ചാലും ഈക്വൽ ഹാഫായി മാറും. ബോഡി ഓഫ് ഓർഗാനിസംസ് ഓഫ് ദിസ് ടൈപ്പ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻറ്റു ഈക്വൽ ഹാഫ്സ് ത്രൂ എനി പ്ലെയിൻ പാസിംഗ് ത്രൂ ദ സെൻറ്റർ. Cylindrids, ctenophores and echinodermates have radially symmetrical body. റേഡിയൽ സിമിട്രി ഉള്ള ജീവികളാണ് സിലിൻഡ്രേറ്റുകൾ, ടീനോഫോറുകൾ, എക്കനോഡർമേറ്റുകൾ. അടുത്ത തരം സിമിട്രിയാണ് ബൈലാറ്ററൽ സിമിട്രി. ഇൻ ബൈലാറ്ററലി സിമിട്രിക്കൽ ആനിമൽസ് ദ ബോഡി ക്യാൻ ബി ഡിവൈഡഡ് ഇൻറ്റു ഈക്വൽ ഹാഫ്സ് ഓൺലി ത്രൂ വൺ പ്ലെയിൻ പാസിംഗ് ത്രൂ ദ സെൻറ്റർ. ഇത്തരം സിമിട്രി ഉള്ള ജീവികളിൽ സെൻറ്റർ പോയിന്റിലൂടെ ഒരു പ്രാവശ്യം മാത്രമേ ഒരേപോലെയുള്ള രണ്ട് ഭാഗങ്ങളാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അനലിഡ, ആർത്രോപോഡ, വെർട്ടിബ്രേറ്റ, പ്ലാറ്റിഹെൽമിന്തസ് ഇവയെല്ലാം ബൈലാറ്ററൽ സിമിട്രി ഉള്ള ജീവികൾക്ക് ഉദാഹരണമാണ്. അനലിഡ, ആർത്രോപോഡ, വെർട്ടിബ്രേറ്റ, പ്ലാറ്റിഹെൽമിന്തസ് എക്സെട്ര are examples for bilaterally symmetrical organisms.